നമ്മളപ്പോൾ മീനച്ചാറ് ഉണ്ടാക്കാൻ പോവാണ്. അത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കോൾ വന്നപ്പോൾ വീഡിയോ കട്ടായതാണ്. പൊരിച്ച് കഴിഞ്ഞ് മീൻ വറുത്ത് കഴിഞ്ഞ് അതിൽ കുറച്ച് നല്ലെണ്ണ വെച്ചിട്ട് അതിൽ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിൻ്റെ ശേഷം കടുക് പൊട്ടി തീർന്നതാണ് കുറച്ച് കരിവേപ്പിൻ്റെ നമ്മൾ കരിവേപ്പിലിടാൻ പോകുന്നത്. കരിവേപ്പിലയും പൊട്ടി തീർന്നു. എണ്ണ ലേശം കുറവുണ്ട്, ലേശം കൂടി എണ്ണ വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. കരിവേപ്പില പൊട്ടി കഴിഞ്ഞിട്ട് കരിവേപ്പില പൊട്ടി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഉണക്കമുളക്, ഒരു 4-5 ഉണക്കമുളക്. വറവിനൊരു കമ്മി വേണ്ട, എല്ലാ വറവുണ്ട്. ഇതൊന്നിപ്പം ഇതിൻ്റെ കോസ്റ്റ് നോക്കിയാൽ, ഇതിൻ്റെ ചിലവ് എക്സ്പെൻസ് നോക്കിയാൽ ഈ അച്ചാറൊന്നും താങ്ങൂല. എന്നാലും ഉള്ളത് കുറുന്നനെ. അങ്ങനെ നമ്മൾ മുളക് വറുത്തിട്ട് ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്ന വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് അതിട്ടു. ഇഞ്ചി കൊത്തിട്ടു. കാന്താരി ഇട്ട് കഴിഞ്ഞു. ഇനി നല്ലോണം വാട്ടണം. നല്ലെണ്ണ അങ്ങനെ വയ്ക്കണം കേട്ടോ. എന്താ ഇതാക്കണ ഈ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി ഇതൊക്കെ നല്ലോണം കുറച്ചൊന്ന് അതിൻ്റെ പച്ചമണം മാറോളം വാഴുക. പിന്നെ നമ്മൾ ഈ അച്ചാറിന് കണ്ടില്ലേ, 1 കിലോ മീൻ വാങ്ങി വറുത്തിട്ട് ഇപ്പോൾ ഒരു 3/4 കിലോനേ ഉള്ളൂ. ക്വാണ്ടിറ്റി കുറയും വറുത്ത് കഴിയുമ്പം മറ്റേൻ്റെ അത്ര ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളി വാടുമ്പോഴേക്ക് നമ്മൾ അച്ചാർ പൊടി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കാം. ഇഞ്ചി വെളുത്തുള്ളി വാടിക്കൊണ്ട് വരികയാണ്. ഒന്നും കൂടി ഒന്ന് വാടിക്കോട്ടെ. ശരി, പച്ചക്കടി വാടി ഇതാവണ്ട, ചെറിയൊരു പച്ച ഒരു കടി വേണം വെളുത്തുള്ളിയൊക്കെ അച്ചാറിലാവുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഏതാണ്ടൊക്കെ കുറേശ്ശെ വാടി മുട്ടിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് അച്ചാർ പൊടി ഇടാൻ പോവാണ്. അച്ചാർ പൊടി ആവശ്യത്തിന് ഇടുക, പിന്നെ കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാർ പൊടി ഇട്ടിട്ടുണ്ട്. ലേശം കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി ആദ്യം വറുത്തപ്പോൾ കുറച്ചിട്ടുള്ളൂ. ഇത് നല്ലോണം ഒന്ന് മസാലയൊക്കെ ഒന്ന് മൂക്കോളം വാട്ടാം. മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് സുറുക്ക ഒഴിക്കാൻ പോവാണ്. സുറുക്ക കൂടുതലായിട്ട് ഒഴിക്കണ്ട, പാകത്തിന് ഒഴിച്ചിട്ട് സുറുക്ക ഒഴിച്ചു. ഇനി ഇതിൽ ഉപ്പ് ആവശ്യത്തിന്, മീൻ വറുത്തതിൽ ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും ഈ അച്ചാർക്കുള്ള ഉപ്പ് ആവശ്യത്തിന് കുറച്ച് ഇടണം. സുറുക്ക ലേശം കൂടി കുറവാണെന്നുണ്ടെങ്കിലും വെള്ളം ഒഴിക്കാൻ പറ്റില്ല. വെള്ളം ഒഴിച്ചാൽ കൂടുതൽ നമുക്ക് കാലം നിൽക്കില്ല, പൂത്ത് പോകും. നമ്മൾ ഉപ്പിട്ട് കുറച്ചും കൂടി അച്ചാറ് കുറച്ച് ലൂസും ആണെങ്കിൽ കുറച്ചും കൂടി സുറുക്ക വെച്ചിട്ടുണ്ട്. നമ്മൾ കായപ്പൊടി കണ്ടിട്ടുണ്ട്. കായപ്പൊടി ആവശ്യത്തിന് ഇടുക. അതുപോലെ ഉലുവ വറുത്ത് പൊടിച്ചതെന്ന് വെച്ചാൽ കുറച്ചായതുകൊണ്ട് മിക്സിയിലായിട്ട് ശരിക്കും പൊടിഞ്ഞിട്ടില്ല. അതുപോലെ ഉലുവ വറുത്ത് പൊടിച്ചതിടുക. പൊടിയാണ് ഇടേണ്ടത്, അപ്പോഴതിൻ്റെ ഒരു ഇത് വരുള്ളൂ. ഇനി നമ്മളതിലേക്ക് മീൻ ചേർക്കാൻ പോവാണ്. പൊരിച്ച് വെച്ച മീൻ അച്ചാറിൻ്റെ ഗ്രേവിക്ക് ഇടുക. അങ്ങനെ മീനച്ചാർ റെഡിയായി. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പിടുക. ഒരു 2 മിനിറ്റ് ഇതിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് പിന്നെ എടുത്ത് വെച്ച് തണുത്തിട്ട് പാത്രത്തിലാക്കാം. അതാണ് നമ്മുടെ കേര മീൻ അച്ചാർ.